എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ന്യൂസിൽ നമ്മുടെ കെയർ വിസയെക്കുറിച്ച് ഇങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്. എങ്ങനെ ഓസ്ട്രേലിയയിൽ നിന്നും ഓസ്ട്രേലിയയിലുള്ളവർക്ക് എങ്ങനെ കെയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ കെയർ ഏജ്ഡ് കെയർ ഡിസബിലിറ്റി സപ്പോർട്ട് വർക്കർ അല്ലെങ്കിൽ പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെ വരാം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ന്യൂസ് വന്നിരുന്നു. അപ്പോൾ എങ്ങനെ ഓസ്ട്രേലിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള വിവരം, എങ്ങനെ ഇവർക്ക് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വരാം, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ട് എൻ്റെ കൂട്ടത്തിൽ നിന്ന് രണ്ട് ഗസ്റ്റുമാരുണ്ട്. ഒന്ന്, കേരളത്തിൽ ഏറ്റവും കഴിഞ്ഞ 20+ വർഷമായിട്ട് ഇൻ്റർനാഷണൽ അക്കാഡമി അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ കം എല്ലാമായ ക്രിസ്റ്റി വി തോമസ് അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫ് ക്രിസ്റ്റി, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വരൂ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂട്ടത്തിലുള്ള ക്രിസ്റ്റിയാണ് ക്രിസ്റ്റി. അപ്പോൾ അതുപോലെ തന്നെ ഡിജിൻസ് ക്രിസ്റ്റിയുടെ വൈഫാണ്, ഇവിടുത്തെ ഓതോറൈസ്ഡ് മൈഗ്രേഷൻ ഏജൻ്റാണ്. അപ്പം ഇവർ കാനഡ അതുപോലെ തന്നെ പല ലോകരാജ്യങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് ഇവർ ഇത് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയ്ക്ക് അപ്പം അവർ രണ്ടുപേരും നമുക്കിന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് നമ്മൾ പറഞ്ഞോളൂ. തന്നെ ഇവർ രണ്ടുപേരെയും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ക്രിസ്റ്റി, ക്രിസ്റ്റിയെക്കുറിച്ചെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 20+ വർഷമായിട്ട് ഓസ്ട്രേലിയയുടെ പേപ്പർ വർക്ക് ചെയ്യുന്നതാണ്. ഓസ്ട്രേലിയ മാത്രമല്ല, ലോക രാജ്യങ്ങളിലെ പല ഇതും ചെയ്യാറുള്ളതാണ്. അപ്പം നമ്മുടെ കൂടുതൽ ഡിജിൻസ് ആണ് പുതിയ മുഖമായിട്ട് ഉള്ളത്. അപ്പം ഡിജിൻസിനെ കുറിച്ച് ഒന്ന് പറയാം. ഇതിനെക്കുറിച്ച് ഇവിടുത്തെ ഓതറൈസ്ഡ് മൈഗ്രേഷൻ ഏജന്റ് ആണ്. അതെ, പറഞ്ഞോളൂ. ഞാനിവിടെ 2016 തൊട്ട് ഇവിടുത്തെ ഇമിഗ്രേഷൻ്റെ അതായത് മാറ ഏജന്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്. അതുകൂടാതെ എനിക്ക് കാനഡ, ന്യൂസിലാൻഡ് അവിടുത്തെ ലൈസൻസും ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ വിവരത്തെക്കുറിച്ച് നമ്മൾക്കും ഇപ്പം ഓൺലൈനിൽ വന്നിരിക്കുന്ന വിവരങ്ങളാണ് നമുക്കും അറിവുള്ളത്. കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ ഫുള്ളായിട്ട് ഇനി വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതനുസരിച്ച് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് കെയർ അസിസ്റ്റൻറ്റ്, പേഴ്സണൽ അസിസ്റ്റൻറ്റ്, അതുപോലെ ഡിസബിലിറ്റി വർക്കേഴ്സ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു വർക്ക് പെർമിറ്റ്, വർക്ക് വിസ കൊടുക്കാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അതിനുശേഷം അവർക്ക് പെർമനൻ്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്, പാത്വേ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ പേപ്പർ വർക്ക്സ് കാര്യങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് ഇൻ്റർനാഷണൽ അക്കാഡമി കൊച്ചി ബേസ് ചെയ്ത് നമ്മൾ ഏകദേശം മോർ ദാൻ 20 ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ ഉള്ള ഇമിഗ്രേഷൻ വർക്കുകളൊക്കെ ഏകദേശം മോർ ദാൻ ഒരു 5 ആയിട്ട് എൻ്റെ വൈഫ് തന്നെ ഇപ്പോൾ ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റായി രജിസ്റ്റേർഡ് മൈഗ്രേഷൻ ഏജൻ്റാണ് ഓസ്ട്രേലിയയുടെ, അതുപോലെ തന്നെ കാനഡയുടെ മൈഗ്രേഷൻ രജിസ്റ്റേർഡ് ഏജൻ്റാണ്, ന്യൂസിലാൻഡിൻ്റെയാണ്. അപ്പോൾ വൈഫ് തന്നെയാണ് ഇപ്പോൾ പേപ്പർ വർക്ക്സൊക്കെ ഇൻ്റർനാഷണൽ അക്കാഡമിക്ക് വേണ്ടി അങ്ങനെയുള്ള ലീഗൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം വൈഫിന് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. പിന്നെ മറ്റുള്ള വിസകൾ, സ്റ്റുഡൻറ്റ് വിസ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൊച്ചി ഓഫീസിൽ നിന്ന് ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. കൊച്ചിയിൽ മാത്രമല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ, സൗത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊട്ടാരക്കര, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, തൊടുപുഴ, കോഴിക്കോട്, കണ്ണൂർ, കാനഡ, ഓസ്ട്രേലിയയിലും ഓഫീസ് ഉണ്ട്. അതെ, ന്യൂസിലാൻഡിൽ ഓഫീസ് ഉണ്ട്. അതെ, ന്യൂസിലാൻഡ് എവിടെയാണ്? ന്യൂസിലാൻഡിൽ ഓക്ക്ലാൻഡിലുണ്ട് നമുക്ക് ഓഫീസ്. ഓഫീസ് സിഡ്നിയിലാണ്, സിഡ്നിയിലാണ് ഓസ്ട്രേലിയയിലെ ഓഫീസ് വരുന്നത്. അതെ, അതുപോലെ തന്നെ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഓഫീസ് ഉണ്ട്, ബ്രാഞ്ചസ് ഉണ്ട്, അവിടെയെല്ലാം സ്റ്റാഫുണ്ട്. അതെ, നമ്മുടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മുടെ ആപ്ലിക്കൻസിന് വേരിയസ് വിസാസിന് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ വേരിയസ് സ്റ്റുഡൻറ്റ് വിസ പ്രോഗ്രാംസിൻ്റെയും അത് മറ്റുള്ള പ്രോഗ്രാംസിൻ്റെ, മൈഗ്രേഷൻ പ്രോഗ്രാംസിൻ്റെ ഒക്കെ അഡ്വർടൈസ്മെൻറ്റ് മൺഡേ വെനസ്ഡേ ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രൊമോഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രോഗ്രാംസ്, IELTS, OET, PET ഇതിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെ അതെ അതെ, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോഴത്തെ നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് കെയർ വിസയെ കുറിച്ചാണ്. അതെ, അപ്പം ഡിജിൻസ് ഇപ്പോഴത്തെ ആ നമ്മുടെ ഇപ്പം യൂണിയനുമായിട്ടുള്ള കയ്യപ്പ്, അതുപോലെ തന്നെ എന്താണ് ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്? അതെ, May 5 ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് എയ്ജ്ഡ് കെയർ ഇൻഡസ്ട്രി ലേബർ എഗ്രിമെൻറ്റ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെയുള്ള എംപ്ലോയേഴ്സ് യൂണിയനുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവർ ഒരു മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് സൈനപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് അതിന് മുന്നേയായിട്ട് നമ്മൾ ലേബർ മാർക്കറ്റ് ടെസ്റ്റിംഗ്, അതായത് ഇവിടുത്തെ ഇവിടെ അഡ്വർടൈസ്മെൻറ്റ് ഇട്ടിട്ട് ഇവിടെ നമുക്ക് ഓസ്ട്രേലിയൻ റെസിഡൻസിനെയോ അല്ലെങ്കിൽ അതെ സിറ്റിസൺസ് യാ ഓസ്ട്രേലിയൻ അതെ PR ഓർ സിറ്റിസണോ ആയിട്ടുള്ളവരെ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്യണം ആ ലേബർ മാർക്കറ്റ് ടെസ്റ്റിംഗ് ത്രൂ. അവർക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ ഈ ടെസ്റ്റിംഗ് നമ്മൾ അതിലൂടെ അത് ഓൾറെഡി ആ ഷോർട്ടേജ് ഉണ്ട്, അത് കാരണമാണ് ഈ
ഈ പുതിയ ലേബർ എഗ്രിമെന്റ് വരാനുള്ള കാരണം. അപ്പോൾ ഈ വൺസ് എംപ്ലോയേഴ്സ് ഈ മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് സൈനപ്പ് ചെയ്തതിന് ശേഷം അവർ നമുക്ക് അപ്രൂവൽ തരുവാണെങ്കിൽ നമുക്ക് ലേബർ എഗ്രിമെന്റിന് വേണ്ടിയിട്ട് നേരെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സിന്, അവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്, അവർക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ അത് നമുക്ക് 5 ഇയേഴ്സ് വരെ കിട്ടാം. അപ്പോൾ ആ 5 ഇയേഴ്സിനുള്ളിൽ നമുക്ക് എത്രയാണോ നമുക്ക് അലോട്ടഡ് ആയിട്ടുള്ള വേക്കൻസീസ് അത് നമുക്ക് ഫില്ല് ചെയ്യാം. ഓവർസീസിൽ നിന്ന് ഫില്ല് ചെയ്യാം, ഇവിടെ ലോക്കൽ ഓസ്ട്രേലിയൻ തന്നെയുള്ള ആളുകളെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് അതുപോലെ യു കെ, ഇപ്പോൾ ഇസ്രായേലിലുള്ള മെയിൻ ആയിട്ടുള്ള ഇസ്രായേലുള്ള ആൾക്കാരൊക്കെ ഈ കെയർ വിസയിലുള്ളവരാണല്ലോ, അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും? അതുപോലെ അയർലൻഡിൽ യു കെയിലൊക്കെ ഉള്ളവർക്ക് ഇപ്പം എനിക്ക് യു കെയിൽ നിന്ന് പോളണ്ട്, ഇസ്രായേലിനാണ് കൂടുതൽ മെസ്സേജ് വന്നത്, എങ്ങനെ എനിക്ക് ഇവിടെ ഓസ്ട്രേലിയക്ക് ഈ പ്രോഗ്രാമിൽ വരാൻ പറ്റും, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും, അവർ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഇവിടുത്തെ ഇവർ ഇക്വലന്റ് ആകുന്ന പരിപാടികൾ അതിനെക്കുറിച്ച്. അതിൻ്റെ മെയിൻ ക്രൈറ്റീരിയ പറയുന്നത് നമുക്ക് 12 മന്ത്സ് ഓഫ് റെലവന്റ് വർക്ക് എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവർക്ക് അവർക്ക് ഇവിടെ വരാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ലേബർ എഗ്രിമെന്റ് ഓൾറെഡി സൈനപ്പ് ചെയ്ത എംപ്ലോയറുടെ അടുത്തേക്ക് അവർക്ക് വർക്കിന് വേണ്ടിയിട്ട് വരാൻ പറ്റും. സ്കിൽ അസസ്മെന്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇവരുടെ എക്സ്പീരിയൻസ് നമ്മൾ സ്കിൽ അസസ്മെന്റ് ആപ്രാ പോലെ ഒരു അതോറിറ്റി ഉണ്ടോ അവർക്ക്? അതോറിറ്റി ഏതാ ഇവരുടെ? ഇവിടെ നമുക്ക് യു കെ, ഓസ്ട്രേലിയ, ഏറ്റവും കൂടുതൽ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കെയർ ആണല്ലോ. എനിക്ക് മെസ്സേജ് വന്നത് ഏറ്റവും കൂടുതൽ ഇസ്രായേലിൽ നിന്നും അതുപോലെ പോളണ്ട്, യു കെയിലൊക്കെ കെയറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ വരാം, ഞങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ വരാം എന്നുള്ളതാണ് എന്നോട് ചോദിച്ച ചോദ്യം. അപ്പൊ കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ധാരാളം വീഡിയോസ് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടായല്ലോ അതിനെക്കുറിച്ച്, അങ്ങനെയുള്ളവർക്ക് ഇവിടെ എങ്ങനെ വരാം, നാട്ടിലുള്ളവർക്ക് ഏത് പ്രോഗ്രാം വഴി ഇത് ചെയ്യാം? ഒരു വിസ 482 ക്ലാസ് വിസയിലാണ് വരുന്നതെന്ന് പറയുന്നത് അല്ലേ? അതെ, 482 ക്ലാസ് വിസയിലാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവർക്ക് ഇവരുടെ 12 മന്ത്സ് റെലവന്റ് എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് ഇവിടെ വരാം. പക്ഷേ ഇനി അതില്ലാത്ത ആളുകളാണ്, അവർക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവർക്ക് ഈ അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് 3 റെലവന്റ് എക്സ്പീരിയൻസ് മീൻസ് സർട്ടിഫിക്കറ്റ് 3 ഉണ്ടെന്നുള്ള പ്രൂവ് ചെയ്യണം, ഓസ്ട്രേലിയയിലെ ഫോർമൽ ക്വാളിഫിക്കേഷൻ. അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റാത്തവരെ സംബന്ധിച്ച് ഇപ്പോൾ സപ്പോസ് ഓവർസീസിൽ നിന്നുള്ളവരാണെങ്കിൽ അവർ സ്കിൽ അസസ്മെന്റ് അതോറിറ്റിനെ സമീപിച്ചിട്ട് അവരുടെ ഡോക്യുമെന്റ് അസസ് ചെയ്യണം. രണ്ട് അസസ്മെന്റ് അതോറിറ്റീസ് ഉള്ളത്, അൻമാക്കും പിന്നെ ഓസ്ട്രേലിയൻ കമ്മ്യൂണിറ്റി വർക്കേഴ്സ് അസോസിയേഷനും, അവരാണ് അസസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏജ്ഡ് ഓർ ഡിസേബിൾ കെയറേഴ്സിന്റെ അസസ്മെന്റ് ചെയ്യുന്നത് ഓസ്ട്രേലിയൻ കമ്മ്യൂണിറ്റി വർക്കേഴ്സ് അസോസിയേഷനും, പിന്നെ അതെ അതെ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അവരുമായിട്ട് സൈനപ്പ് ചെയ്യുന്നത്. ഇത് അസസ്മെന്റ് അവരുടെ അവരുടെ ക്വാളിഫിക്കേഷൻ അസസ് ചെയ്യണമല്ലോ, ആ അസസ്മെന്റ് ചെയ്യുന്നത് ഈ രണ്ട് അതോറിറ്റീസ് ആണ്. ഇപ്പൊ നേഴ്സിംഗ് സപ്പോർട്ട് വർക്കർ ആയിട്ടോ അല്ലെങ്കിൽ പേഴ്സണൽ കെയർ അസിസ്റ്റന്റ് ആയിട്ടോ വരാൻ താല്പര്യമുള്ളവര് ഇവിടെ അസസ്മെന്റ് ചെയ്യുന്ന അഡ്മാക്കായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾക്കൊരു എനിക്ക് തോന്നുന്ന ഒരു $25 ഒക്കെ ഒരു മിനിമം സാലറി ഉണ്ടെന്നല്ലേ, ഏകദേശം 50 above 50,000 സാലറി ഉണ്ടെന്നല്ലേ? അതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആക്ച്വലി ആനുവൽ സാലറി മിനിമം 51,222 AUD ആയിരിക്കണം. ആക്ച്വലി എപ്പോഴും ഹയർ ആയിരിക്കും, അതൊരു മിനിമം ആണ് ഈ 51,222 പറയുന്നത്. പക്ഷേ യൂഷ്വലി അതിൻ്റെ മാർക്കറ്റ് വാല്യൂ, മാർക്കറ്റ് റേറ്റ് എത്രയാണോ സാലറി, അതിന് സൈറ്റിൽ നമുക്ക് ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്, അത് നോക്കിയിട്ട് അതനുസരിച്ചുള്ള സാലറി. അങ്ങനത്തെ പേപ്പർ വർക്ക്സ് കാര്യങ്ങൾ അത് വെരിഫൈ ചെയ്യുന്നത് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അസിസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് കേരളത്തിലുള്ള ആർക്കാണേലും ഇങ്ങനെ ഒരു കാര്യം, ഈ ഒരു ഇതിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞവർക്ക് തിരുവനന്തപുരം സൗത്ത് തൊട്ട് നമുക്ക് കോഴിക്കോട് വരെ നമുക്ക് ഓഫീസുകളുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കല്ല ഇവർക്കുണ്ട് ഓഫീസുകളിലേക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ. ഈ ഇൻഫർമേഷൻ ജസ്റ്റ് അനൗൺസ്മെന്റ് വന്നതേ ഉള്ളൂ, ഈ ഇൻഫർമേഷൻ ജസ്റ്റ് അനൗൺസ്മെന്റ് വന്നേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ അതിന്റെ പ്രൊമോഷൻസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിന്റെ അനൗൺസ് ഫൈനൽ ഡേറ്റ് വരുന്ന എന്നാ? ജൂൺ ഫസ്റ്റ് വീക്കിലി ഓവർസീസിൽ നിന്നുള്ള ആളുകളുടെ റിക്വയർമെന്റ് എന്താണ്, അതായത് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി വേണം. അപ്പോൾ ഇപ്പോഴത്തെ ഇവരുടെ ഈ ലേബർ എഗ്രിമെന്റിന് ഇത് ആപ്ലിക്കന്റ് എലിജിബിൾ ആകണമെങ്കിലുള്ള ഓവറോൾ 5 മിനിമം 4.5 ആണ് പറയുന്നത്.
പക്ഷേ ഈ സ്കിൽ അസസ്മെന്റിന് വേണ്ടിയിട്ടുള്ളത്, അതായത് ഇപ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ പ്രൂവ് ചെയ്യണമല്ലോ, അവർക്ക് അറ്റ്ലീസ്റ്റ് ഫോർമൽ ക്വാളിഫിക്കേഷൻ ഇക്വലന്റ് ആയിട്ടുള്ള ഓവർസീസ് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുള്ളത്, അതിന് വേണ്ടിയിട്ട് അവർ അസസ് ചെയ്യാനുള്ള ആ അസസിങ് അതോറിറ്റിയുടേത് അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മളിപ്പോഴും സ്റ്റിൽ വെയിറ്റ് ചെയ്യുകയാണ്. അതൊരു ജൂൺ ഫസ്റ്റ് വീക്കോട് കൂടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേഴ്സിംഗ് അസോസിയേഷൻ ഇവിടുത്തെ യൂണിയൻ അപ്രൂവ് ചെയ്തു, ഏജ് കെയർ അവർ അപ്രൂവൽ ആക്കി, പക്ഷേ ഇനിയിപ്പം ബാക്കി സൈഡ് വരേണ്ടത് അതെ അത് അസസ്മെന്റ് അതോറിറ്റി, അതായത് ഇവരുടെ ക്വാളിഫിക്കേഷനിൽ ഇവരിപ്പോ സപ്പോസ് ഇവര് നേഴ്സിംഗ് കഴിഞ്ഞു, എന്താണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞത്, അത് അസസ് ചെയ്യണല്ലോ ഇവിടുത്തെ അസസിംഗ് അതോറിറ്റി. അത് അസസ്മെന്റ് അതോറിറ്റി ഇനി അതിനകത്ത് വല്ല ക്രൈറ്റീരിയ സെപ്പറേറ്റ് വെക്കുവോ അങ്ങനത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത് ജൂൺ 5th ശേഷമാണ്. അതായത് ജൂൺ ഒരു ഫസ്റ്റ് വീക്കോ മിഡിലോ ഒക്കെ ആകുമ്പോഴത്തേക്കും ആയിരിക്കും അത് അറിയുന്നത്. അറിഞ്ഞതിന് ശേഷം നമുക്ക് നാട്ടിൽ നിന്നുള്ളവർക്കൊക്കെ വരാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ, അതിൻ്റെ പോസിബിലിറ്റീസ് ഒക്കെ നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റും. അസിസ്റ്റ് ചെയ്യും, പക്ഷേ ഇപ്പം ഫൈനൽ അനൗൺസ്മെൻറ്റിന് ശേഷം നമ്മൾ ആ പ്രോഗ്രാംസുകളൊക്കെ ഓഫീസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതോടുകൂടി അപ്പം ആ സമയം വരെ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ നമ്മുടെ കോൺടാക്ട് ഇൻഫർമേഷൻസ് ഇമെയിൽ ഐ ഡി ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ക്വറീസ് അയച്ചിടാം. പിന്നീട് ഞങ്ങൾ ഫർദർ അപ്ഡേറ്റ്സ് കിട്ടിയതിന് ശേഷം നിങ്ങളെ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇതിൻ്റെ കാര്യം നാട്ടിലുള്ളവരുടെ എക്സ്പീരിയൻസിൻ്റെ ആണ് പ്രശ്നം. പലപ്പോഴും ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ വരുമ്പം നാട്ടിൽ ഈ തരത്തിലുള്ള റിലവൻ്റ് എക്സ്പീരിയൻസ് ഉള്ളവരെ കിട്ടാനുള്ള, പ്രത്യേകിച്ച് ഏജ്ഡ് കെയറിൽ ഡിസബിലിറ്റീസിലൊക്കെ വർക്ക് ചെയ്തവരുടെ ഡിഫിക്കൽട്ടീസ് കൊണ്ടാണ് ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അസസ്മെൻറ്റിന് പോയിട്ട് അസസ്മെൻറ്റിൽ എലിജിബിൾ ആയാൽ അവർക്കും വരുന്നതിന് തടസ്സം ഉണ്ടാവുന്നില്ലെന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ് ഇതിൻ്റെ ഡിഫിക്കൽട്ടീസ് വരുന്നത്. ആ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ, അങ്ങനെ ഈ ഏരിയയിൽ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് അസസ്മെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇവിടെ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. കൂടുതൽ വിവരങ്ങൾ അസസ്മെൻറ്റ് അതോറിറ്റികൾ അത് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പം വിവരങ്ങൾ അറിയാം. അതിനുശേഷം നമ്മൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നതാണ്. ഇവര് ഇതിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് 482 സ്ട്രീം വിസയിലാണ് അവര് വരുന്നത്. ഈ സബ് ക്ലാസ് വിസയില് ഈ 482-ന്റെ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂഷ്വലി അവർക്ക് അതായത് അവരുടെ PR പാത്വേ ആണ് എല്ലാവരും യൂഷ്വലി യൂസ് ചെയ്യുന്നത്. 186 ട്രാൻസിഷൻ സ്ട്രീം, അതിന് യൂഷ്വലി 3 വർഷം അവർ വർക്ക് ചെയ്യണം. ആ സെയിം എംപ്ലോയറുടെ അടുത്ത് സെയിം സ്കില്ലിൽ തന്നെ വർക്ക് ചെയ്യണം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ 2 വർഷം വർക്ക് ചെയ്താൽ ഇവർ ഈ 186 സ്ട്രീമിന് എലിജിബിൾ ആകും, നേരെ പെർമനൻറ്റ് റെസിഡൻസിക്ക് എലിജിബിൾ ആകും. ഇന്ന എംപ്ലോയർക്ക് വേണ്ടി വർക്ക് ണെന്നോ ഇന്ന ലൊക്കേഷനിൽ വർക്ക് ചെയ്യണമെന്നോ അങ്ങനെയുള്ള യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇതിന് ഈ സ്ട്രീമിൽ ഇല്ല. മറ്റത് നമ്മൾ യാതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. റിമോട്ടിൽ പോകണമെന്നില്ല, സിറ്റിയിൽ വരാം. ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഓൾറെഡി ത്രൂ ആവുകയാണെങ്കിൽ സിറ്റിയിൽ വന്നിട്ട് വർക്ക് ചെയ്യാം. എവിടെ വേണമല്ലോ, എനിവെയർ ഇൻ ഓസ്ട്രേലിയ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വേക്കൻസി എവിടെയാണ് കിട്ടുന്നത് അതനുസരിച്ച് വർക്ക് ചെയ്യാം. ജൂൺ 5th ഓർ മിഡില്, എപ്പോഴാണോ ഈ ക്രൈറ്റീരിയ ഫുള്ളായിട്ട് അനൗൺസ് ആവുന്നത്, ഇപ്പോൾ എടുക്കാൻ തീരുമാനിച്ചെന്നുള്ള കൺഫേം ആണ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉണ്ടെന്നുള്ളതും കൺഫേം ആണ്. പ്രൊസീജിയേഴ്സ് മാത്രം ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടില്ല. അതെ, സ്കില്ല്, അതെ, നേഴ്സിംഗ് കൗൺസിൽ സാധാരണ, അതെ, കൗൺസിൽ സാധാരണ പുറത്തുനിന്ന് നേഴ്സസ് എടുക്കുമ്പോൾ അവർക്ക് ഇവിടെ ILTS 7 വേണം, പിന്നെ എക്സാംസ് ക്ലിയർ ചെയ്യണം, അങ്ങനത്തെ പ്രൊസീജിയർ പറയുന്ന പോലെ ഏതെങ്കിലും അഡീഷണൽ പ്രൊസീജിയേഴ്സ് കൗൺസിൽ വെക്കുമെന്നുള്ളത് ഇതുവരെയും ക്ലിയർ ആയിട്ടില്ല. കൗൺസിലിൻ്റെ പ്രൊസീജിയേഴ്സ് കൊണ്ട് ക്ലിയർ ആയാൽ കൗൺസിൽ അഡീഷണൽ പ്രൊസീജിയേഴ്സ് ഒന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് സ്കില്ല് നോക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൻ്റെ വിസ കണ്ടീഷണൽ ലാംഗ്വേജ് ഈ പറഞ്ഞ പോലെ ഓവറോൾ ILTS മതി, അത് മതിയെങ്കിൽ, അത് തന്നെയാണ് കൗൺസിലും അക്സെപ്റ്റ് ചെയ്യുന്നതെങ്കിൽ കാര്യങ്ങൾ വളരെ ഓപ്പൺ ആയിരിക്കും. റെലവൻറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, നാട്ടിലുള്ളവർക്കും അസസ്മെൻറ്റ് ചെയ്ത് അവർ പോസിറ്റീവ് ആവണവർക്ക് വരാം. കൂടാതെ കൂടുതൽ സാധ്യതയുള്ളവർ UKയിലും അത് ഇറ്റലിയിൽ, ഇസ്രായേൽ, അങ്ങനെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പലരും കെയറായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ നമ്മൾ സാലറിയെ കുറിച്ച് പറഞ്ഞു, എപ്പോഴതിനെ വരുമെന്ന് പറഞ്ഞു, ഇതിൻ്റെ ഏത് ക്ലാസ് 482 ആണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മളത് ഫുൾ എസ്റ്റാബ്ലിഷ് ആയിട്ട് June 5th അതിൻ്റെ അതോറിറ്റി ആരാണ് അസസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവർ അനൗൺസ് ചെയ്യുള്ളൂ. സ്റ്റേജ് എന്ന് പറയുന്നത് ഇവിടുത്തെ അതോറിറ്റിയാണ്, അതോറിറ്റിയുടെ June 5th ഇതിനെ അനൗൺസ് ചെയ്യും. അപ്പോൾ സാലറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റി, റീജിയനിൽ പോകാം, റിമോട്ടിൽ പോകാം, സാലറി, ഇതിൻ്റെ ഫുൾ കോസ്റ്റ് എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലേറ്റർ ആയിട്ട് അപ്ഡേറ്റ് വരുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇൻ്റർനാഷണൽ അക്കാഡമിയുടെ നമ്പരും, അതുപോലെ തന്നെ കേരളത്തിൽ ഇത്രയും സ്ഥലങ്ങളിൽ ഇതിൻ്റെ
ഓഫീസുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി ഇത് ചെയ്യാം. ഇതിനകത്ത് യാതൊരു വിധമായ ഇവരെ ഇൻ്റർനാഷണൽ അക്കാഡമിയെ കുറിച്ച് റെഫറൻസ് ഇപ്പോൾ എന്നോട് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്, ഏത് ഏജൻസി ഓസ്ട്രേലിയയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഏജൻസിയുടെ പേര് പറയാറുണ്ട്. അതിലൊരു ഏജൻസി ഇവരാണ്, ഞാനും ഇൻ്റർനാഷണൽ അക്കാഡമി വന്ന ഒരാളാണ്. 2007-08 ബാച്ചുകളിൽ ഞാനിവിടെ വന്നവരാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർ എല്ലാവർക്കും തന്നെ ക്രിസ്റ്റിയൊക്കെ അറിയാവുന്നവരാണ്, ഇൻ്റർനാഷണൽ അക്കാഡമിയും വളരെ അറിയാവുന്നവരാണ്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത്ര നേരം ഞങ്ങളോട് സംസാരിച്ച ക്രിസ്റ്റിക്കും ഡിജിനസിനും വളരെയധികം താങ്ക് യു. അപ്പം അതിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. കൂടുതൽ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്, ഗുഡ് ലക്ക്. അപ്പം ഹാവ് എ നൈസ് ഡേ. അപ്പോൾ സീ യു ഇൻ അനദർ വീഡിയോ. താങ്ക് യു.